നമസ്കാരം, ഞാൻ മഹേഷ് മനോഹർ. കൊച്ചിയിലാണ് വീട്. ചാനലിൽ ഞാനൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, മീറ്റ് ദ അൺടോൾഡ് സ്റ്റാർസ്. അപ്പോൾ എൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ യാത്ര, ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് നല്ല വ്യക്തികളെ ഞാൻ പരിചയപ്പെടും. എൻ്റെ അടുത്ത് വന്നിരുന്ന ബസ്സിലായിക്കോട്ടെ ട്രെയിനിലായിക്കോട്ടെ, എൻ്റെ അടുത്ത് ആര് വന്നിരിക്കണോ, എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ആൾക്കാരെ ഞാൻ പരിചയപ്പെടും. ചിലവരൊക്കെ ഭയങ്കര കഴിവുള്ള ആൾക്കാരായിരിക്കും. ചിലർ ലൈഫിൽ അവരെ എക്സ്പീരിയൻസ് ഒക്കെ പറയണ കേട്ടാൽ നമുക്ക് തന്നെ ഭയങ്കര പാടാണ്, പ്രചോദനമാണ്, എന്തൊക്കെയോ നമുക്ക് അവരെ അവരിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഒരുപാട് കഴിവുള്ള, ഒരുപാട് ടാലൻ്റുള്ള, ഒരുപാട് നല്ല മനസ്സുള്ള ആൾക്കാരെ നമ്മൾ ആൾക്കാരെ ഞാൻ പരിചയപ്പെടും. പല രീതിയിലുള്ള ആൾക്കാരെയും, അവരൊക്കെ അടുത്ത സ്റ്റേഷനിലെത്തുക, അടുത്ത ഷോപ്പ് എത്തുക, ഇറങ്ങി പോവുക, അവരാരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവരെ ആ യാത്ര ഫുള്ള് അവരായിരിക്കും എൻ്റെ മനസ്സിൽ, അവരെ ലൈഫും അവരാ പറഞ്ഞ കഥകളൊക്കെ എൻ്റെ മനസ്സിലുണ്ടാവും. എവിടെയോ ഇറങ്ങിപ്പോണു, ആരും അറിയാത്ത അവരെ ചുറ്റിപ്പറ്റിയുള്ളൊരു ലൈഫൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാർ ഞാൻ ആലോചിക്കും. ഇങ്ങനെയൊക്കെ ആൾക്കാർ ജീവിച്ചിരിക്കുന്നുണ്ട്, ആരും അറിയണില്ല. അപ്പോൾ എനിക്ക് തോന്നും, ഇവരെന്തുകൊണ്ട് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെയും ഈ ലോകത്തിനും ഇവരെ പരിചയപ്പെടുത്തിക്കൂടാ. അങ്ങനെ വന്നൊരു ഐഡിയയാണ് എനിക്ക് ഈ ഒരു പ്രോഗ്രാം. ചില എൻ്റെ അടുത്ത് എൻ്റെ കൂടെ യാത്ര ചെയ്യണേ, എൻ്റെ ഒപ്പം യാത്ര ചെയ്യണേ ആൾക്കാരെ ഞാൻ പരിചയപ്പെടുമ്പോൾ കൂടെ നിങ്ങളെയും പരിചയപ്പെടുത്താം. ഇറ്റ്സ് വെരി ഇൻട്രസ്റ്റിംഗ്. ഒന്ന് നമുക്ക് നല്ല നല്ല വ്യക്തികളെ നമുക്ക് പരിചയപ്പെടാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനൊരു ഉദ്ദേശമാണ് ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ദേശം. മീറ്റ് ദ അൺടോൾഡ് സ്റ്റാർസ് പ്രോഗ്രാമിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ ലോക്ക്ഡൗണൊക്കെ ആയിട്ട് ഞാൻ യാത്രയൊന്നുമില്ല. അപ്പം ഞാൻ ഈ കഴിഞ്ഞ യാത്രകളിലൊക്കെ പരിചയപ്പെട്ട കുറച്ച് ആൾക്കാരെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. കാരണം ഈ ഒരു എനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു പ്രോഗ്രാമൊക്കെ ചെയ്യണത്, ഇങ്ങനൊരു ഇതിലൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുന്നു വിചാരിക്കുന്നു. അപ്പം ഞാൻ പരിചയപ്പെട്ട കുറച്ച് ആൾക്കാരെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഓക്കെ, താങ്ക് യു. ഒരു കോഴിക്കോട് യാത്രയിൽ ഒരു അച്ഛന് വേണ്ടിയിട്ട്, അച്ഛൻ സുഖമില്ലാണ്ട് മെഡിക്കൽ കോളേജിൽ എടുക്കുമ്പോൾ ഞാൻ ഇവിടുന്ന് പെട്ടെന്ന് പോകണ്ടായി. ഒരു ദിവസം രാവിലെ ടിക്കറ്റൊന്നും എടുത്തില്ല, നേരെ ചെന്ന് സൗത്ത് നിന്ന് ധനശതാബ്ദിയിൽ കയറി ടിക്കറ്റ്, ലോക്കൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കുമ്പോൾ അത് കംപ്ലീറ്റ് റിസർവേഷനാണ്. അപ്പോൾ പേടിച്ച്, അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഞാൻ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയിരുന്നു. അപ്പം നോക്കുമ്പോൾ കുറച്ച് കുട്ടികൾ, പെൺകുട്ടികൾ, ഫ്രണ്ട്സ് ഇങ്ങനെ പരുക്കം പറയുന്നത് കിടന്നിട്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവരൊക്കെ ആരെങ്കിലും ടിക്കറ്റില്ല, ടിക്കറ്റില്ലാണ്ട് യാത്ര ചെയ്യുന്നു. ആ ഹാ, ഇവർ വന്നിട്ടാണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുകയും ചെയ്തു. നോക്കുമ്പോൾ ഇവർ ടിക്കറ്റില്ലാണ്ട് പരുക്കം പോയാൽ എന്ത് ചെയ്യുക, ടി ടി ആർ പോയി വരും, എല്ലാവരും പ്രശ്നം ഉണ്ടാക്കി കിട്ടിയിട്ട്. നോക്കുമ്പോൾ ഇവരെ ടിക്കറ്റ് കിട്ടി, ടിക്കറ്റ് കിട്ടിയപ്പോൾ ഇവർ ടി ടി ആർ വരാൻ വേണ്ടി കാത്തുക. അപ്പോൾ ഒരു രണ്ട് കുട്ടികൾ പോയിട്ട് ടി ടി ആറോട് സംസാരിച്ചിട്ട് വന്ന്, അപ്പോൾ ടി ടി ആർ ഇവിടെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അപ്പം ഞാനും ടിക്കറ്റില്ലാണ്ട്, ഞാനിപ്പോൾ അവരെ മുമ്പിൽ ഞാൻ ആരെ ഇറക്കും അടുത്ത സ്റ്റേഷനിൽ, ആലുവയിൽ എന്തായാലും ഇറക്കേണ്ടി വരും. ഒന്നുമില്ലെങ്കിൽ ഇവർ എല്ലാവരും കൂടി ഇറക്കും, ഇല്ലെങ്കിൽ ഇവർ ആരെങ്കിലും ടിക്കറ്റ് എടുത്ത് ഞാൻ എന്തായാലും ഇങ്ങനെ പേടിച്ചിരിക്കാം. ഞാനും ഞാൻ ആലോചിച്ചു, എൻ്റെ ഫ്രണ്ടെല്ലാം തന്നെ വന്നിരുന്നല്ലോ ഇവർ, വേറെ എത്ര സ്ഥലമുണ്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ ടി ടി ആർ വരുന്നതിൻ്റെ മുമ്പിൽ അവരെ കയ്യിൽ നിന്ന് ടിക്കറ്റ് മേടിച്ചു. അവരെ കയ്യിൽ നിന്ന് ടിക്കറ്റ് മേടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഇത്രയാളുണ്ട്, നാല് അഞ്ച് പെൺകുട്ടികളുണ്ട്, ഞാനുണ്ട്, അങ്ങനെ ഞങ്ങൾ അഞ്ചാളുണ്ട്, ഞങ്ങൾ കോഴിക്കോട് പോവാണ്. ടിക്കറ്റ് നോക്കിയിട്ട് ഓക്കെ, ടിക്കറ്റ് എഴുതി തന്നു. അങ്ങനെ ഞങ്ങൾ യാത്രയിൽ, ഞാൻ ആ യാത്രയിൽ അവരായിട്ട് നല്ല കമ്പനിയായി. ഞാൻ പരിചയപ്പെട്ട അതിന് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അതിലൊരു കുട്ടി നന്നായി പാടും, ഭവ്യ എന്നാണ് പേര്. അപ്പോൾ നല്ല ടാലൻറ്റുള്ള കുട്ടി, രസമായി പാടും. അപ്പോൾ അന്ന് ഭവ്യയുടെ ഒരു പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ യാത്ര തുടങ്ങി. അവിടെ കോഴിക്കോട് എത്തിയത് അറിഞ്ഞില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഭവ്യനെ പരിചയപ്പെടാം, ഞാൻ ഭവ്യനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഓക്കെ ഭവ്യ, നമസ്കാരം, സുഖമായിരിക്കുന്നോ? നമസ്കാരം മഹേഷേട്ടാ, സുഖമായിട്ടിരിക്കുന്നു. മഹേഷേട്ടനെ പരിചയപ്പെട്ടത് പറയുകയാണെങ്കിൽ, ഞാനും എൻ്റെ ഫ്രണ്ട്സും എറണാകുളത്ത് നിന്ന് കോഴിക്കോട് വരെയുള്ള ധനശതാബ്ദി യാത്രയിലാണ് മഹേഷേട്ടനെ പരിചയപ്പെടുന്നത്. ഏകദേശം ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഞാനും ഫ്രണ്ട്സ് കൂടി എറണാകുളത്ത് ഒരു സെമിനാർ അറ്റൻഡ് ചെയ്യാൻ പോയി. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് 10 മണിക്കുള്ളിൽ ഹോസ്റ്റലിൽ കയറണമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് കണ്ട വണ്ടിക്ക് തന്നെ കയറേണ്ടി വന്നു. അപ്പോൾ ധനശതാബ്ദി ആയിരുന്നു, ഞങ്ങൾക്ക് റിസർവേഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ടി ടിനെ പോയി കണ്ടു. അപ്പോൾ ടി ടി ഞങ്ങളോട് പറഞ്ഞ് സെറ്റിൽ ആക്കാം, ഒരു സീറ്റ് കടത്തി തന്നിട്ടുണ്ട്, അവിടെ പോയിരുന്നോളൂ തോന്നു. അങ്ങനെ അവിടെ പോയിരുന്നപ്പോൾ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന ആളാണ് മഹേഷേട്ടൻ. അപ്പോൾ മഹേഷേട്ടനും ഞങ്ങളുടെ സെയിം കാറ്റഗറി, റിസർവേഷൻ ട്രെയിനിൽ ജനറൽ ടിക്കറ്റുമായിട്ട് കയറിയ ആളായിരുന്നു. അങ്ങനെ ടി ടി വരാനായപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ നോക്കി. അപ്പോഴാണ് മനസ്സിലായത് ടിക്കറ്റ് കാണാനില്ല. അങ്ങനെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, എല്ലാവരും ബാഗും തപ്പലോട് തപ്പല്, പക്ഷേ ടിക്കറ്റ് കാണുന്നില്ല. അങ്ങനെ ആ വെപ്രാളത്തിൽ, ആ ഭാഗത്തിൽ എല്ലാവർക്കും മനസ്സിലായി ഞങ്ങളുടെ കയ്യിൽ ടിക്കറ്റ് ഇല്ല എന്നൊക്കെ. അങ്ങനെ ലാസ്റ്റ് തപ്പി ആ വെപ്രാളത്തിനിടയിലാണ് ഫസ്റ്റ് മഹേഷേട്ടനെ പരിചയപ്പെടുന്നത്. അങ്ങനെ ലാസ്റ്റ് ടിക്കറ്റ് കിട്ടി, അങ്ങനെ ടി ടി വന്നു. ടി ടി ഹിന്ദിക്കാരനായിരുന്നു. മഹേഷേട്ടനൊക്കെ കൂടി സംസാരിച്ചു. അങ്ങനെ ഞങ്ങളുടെ ടിക്കറ്റും എല്ലാതും ഒക്കെ മഹേഷേട്ടനും എടുത്ത്, മഹേഷേട്ടനും ടി ടിനോട് സംസാരിച്ച് അങ്ങനെ ഫൈനൊക്കെ കൊടുത്ത് ഞങ്ങളത് സെറ്റിലാക്കി.
അന്ന് എൻ്റെ ഒപ്പം വിനീത, ഷിബിലി, നീരജ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നൗഫൽ, ഉഷാറാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേട്ടനും ചേച്ചി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അന്ന് ആ യാത്രയിൽ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ട്രെയിൻ യാത്രകളിൽ ഒന്നായിരുന്നു അത്. അന്ന് ആ എറണാകുളം മുതൽ കോഴിക്കോട് വരെയുള്ള യാത്രയിൽ ഞങ്ങൾക്ക് ആർക്കും ഫോണൊന്നും എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അത്ര രസമായിട്ടുള്ളൊരു യാത്രയായിരുന്നു അത്. അങ്ങനെയാണ് മഹേഷേട്ടനെ പരിചയപ്പെട്ടത്. അന്ന് നമ്മളെ കൂടെ ഉണ്ടായിരുന്നത് നൗഫലല്ലോ, ഉബൈദ്, ഉബൈദ് മുസ്തഫ എൻ്റെ നല്ല ഫ്രണ്ട്. അപ്പോൾ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്, തിരൂർക്കാരൻ, താടിക്കാരൻ, ഭയങ്കര രസമായിരുന്നു. ആളും ഇടയ്ക്ക് നല്ല കോമഡിയൊക്കെ പറഞ്ഞിരുന്നു അല്ലേ. ഇപ്പോൾ എവിടെയുള്ളത്, നിലമ്പൂരാണോ ഡൽഹിയിലാണോ? അപ്പുന്ന് സുഖല്ലേ? അപ്പു കൂടെ ഉണ്ടോ? അപ്പുടനും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിപ്പോൾ ഡൽഹിയാണ്, ഇവിടെ ലോക്ക്ഡൗൺ ആണ്, അതുകൊണ്ട് വീട്ടിൽ തന്നെ. കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നു. ആ പിന്നെ ഞാൻ നമ്മളെ നിങ്ങളെ ഫ്രണ്ട്സിനെയും ബബിയുടെ ഫ്രണ്ട്സിനെയും ബബിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിലിടയിൽ ബബിയുടെ പാട്ടിനെ കുറിച്ച് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു. അപ്പോൾ അവർക്ക് ബബിയുടെ പാട്ട് കേൾക്കാൻ താല്പര്യമുണ്ട്. ഒരു എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഒരു ബബിയുടെ ഒരു പാട്ട് ആവാലോ അല്ലേ. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് സോങ് പാടാട്ടോ. ഇത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണ്. പിന്നെ കുറേ ആയിട്ട് പാടാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ണട് ചെയ്യണം. ഓക്കെ, അതൊന്നും ഒരു പ്രശ്നമല്ല, ധൈര്യമായിട്ട് പാടിക്കോളൂ. ഓക്കെ, അപ്പോൾ ഭവ്യ പാടാൻ വേണ്ടി പോവാണ്. ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക വെച്ചെങ്കിൽ അടിപൊളിയാവും. എല്ലാവരും ആരെങ്കിലും ഹെഡ്സെറ്റുള്ളൊരു ഹെഡ്സെറ്റ് വെച്ചോളൂ കേട്ടാ, ഭവ്യയുടെ പാട്ടൊന്ന് കേൾക്കാം. വാവ്, സൂപ്പർ, താങ്ക് യു, താങ്ക് യു സോ മച്ച് ഭവ്യ. അപ്പോൾ ഭവ്യയുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഭവ്യനെ ഞാൻ ഇങ്ങനെ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ടാണ്. അപ്പോൾ ഇതേമാതിരി എൻ്റെ യാത്രയിൽ ഞാൻ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് നല്ല ഇൻട്രസ്റ്റിംഗ് ആൾക്കാരെ. ചിലവരൊക്കെ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്, ചിലവരെനിക്ക് ഫോൺ നമ്പർ അറിയാം. അപ്പോൾ അവരൊക്കെ ഞാൻ വിളിച്ചിട്ട് അവരെ ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. ഇപ്പോൾ ഈ മൂന്നാം തീയതി വരെ ഞാൻ അവരെ നിങ്ങളെയും പരിചയപ്പെടുത്താം. ഓക്കെ, പിന്നെ ഞാൻ ഈ ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞാൽ യൂട്യൂബ് ഒരു ചാനൽ തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ എൻ്റെ യാത്ര ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ എൻ്റെ മൊബൈൽ ഫോണിൻ്റെ കോഡിംഗ് മോഡലായിരിക്കും. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, എൻ്റെ മുമ്പിൽ പെട്ടുന്നവരെല്ലാവരും സൂക്ഷിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഞാൻ പരിചയപ്പെടുന്ന
നല്ല ഇൻട്രസ്റ്റിംഗ് ആൾക്കാരെ, നല്ല ടാലൻ്റ് ഉള്ള ആൾക്കാരെ, അവരെ കഴിവ് പല രീതിയിലും പല മേഖലയിലും, കൃഷിയാവാം എല്ലാം, പിന്നെ എന്താ പറയുക, കൺസ്ട്രക്ഷൻ ഫീൽഡാവാം, ഇല്ലെങ്കിൽ എൻ്റെ ഓഫീസറാവാം, പോലീസ് ഓഫീസറാവാം, പല ആൾക്കാരെയും ഞാൻ പരിചയപ്പെടും. എല്ലാവരും ഞാൻ നിങ്ങളെയും പരിചയപ്പെടുത്താൻ പോകും. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങി ഞാൻ അറിയിക്കും. എല്ലാവരും സബ്സ്ക്രൈബർ ആവണം. ഓക്കെ, മറക്കരുത്. ഉണ്ടാ, ബൈ, ഗുഡ് ബൈ.